ഹലോ ഗെയ്സ്, ഇന്ന് നിങ്ങളെ ഞാനുണ്ടല്ലോ ഒരു മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്ത് കാണണം. വളരെ മനോഹരമായ കാഴ്ചകൾ ഇറങ്ങിയ നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചെറിയൊരു സ്ഥലമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതാണ് സ്ഥലം എന്നും കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഇതാണ് കോട്ടയം ജില്ലയിലെ കുമ്മനം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇന്ന് നമുക്ക് കുമ്മനത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഹലോ ഗെയ്സ്, ക്രിയേറ്റീവ് ലൈഫ് സ്കില്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്, അയ്മനം തന്നെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പം വൈകുന്നേരം വെറുതെ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ പിള്ളേരും ഞങ്ങൾ ഇങ്ങനെ ഫാമിലിയായിട്ട് ഇങ്ങനെ വന്നതാണ്. കുറച്ച് മൈൻഡും റീഫ്രഷ് ആകും. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു കുറച്ച് നേരം പുറത്തോട്ട് ഇറങ്ങി നല്ല സുഖമില്ലേ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് നല്ല ഒരു വ്യൂ കണ്ടു. അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, നല്ല രസമുണ്ട്. കണ്ടം വറ്റിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കൊക്കുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറേ താറാവുകളുണ്ട്. പിന്നെ അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ദേശാടന കിളികളോ അങ്ങനെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. വെളിയനോ അങ്ങനെ ഇടയ്ക്ക് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് അതിൻ്റെ പേര് നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ പക്ഷികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. ആ കിളികളുടെയൊക്കെ കാലിൻ്റെ നീളമൊക്കെ ഉണ്ട്, ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പം ഭയങ്കര രസമുണ്ട് അതിനെ കാണാൻ. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടെ വന്ന് ഇരിക്കുന്ന കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുറേ താറാവുകളൊക്കെ ഇതിൽ നീന്തി പോകുന്നുണ്ട്. അപ്പോൾ ഈ കിളികളെ കണ്ടിട്ടായിരിക്കും കുറേ താറാവൊക്കെ അവിടെ കരയ്ക്ക് കയറി നിൽക്കുക കേട്ടോ, പേടിച്ചിട്ട്. ഒരു കുറച്ച് താറാവ് കുഞ്ഞുങ്ങൾ അതിലെ നീന്തി കളിക്കുന്നുണ്ട് വെള്ളത്തിൽ കൂടെ. അപ്പോൾ കുറച്ചിങ്ങനെ പിള്ളേരെയൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല രസം ആയിട്ട് തോന്നുന്നു. അത് തന്നെയല്ല, നമ്മൾ ഈ വെള്ളത്തിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ആ കിളിയുടെ പേരറിയാമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സമയം നല്ല അടിപൊളിയായിട്ട് കാണുകയും ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു വ്യൂ നല്ല അടിപൊളിയാണ്. അത് തന്നെയല്ല, ഈ പ്രദേശം തന്നെ നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കുറച്ചൊക്കെ ആണെങ്കിലും കുറച്ച് സ്ഥലം ഒന്നുമില്ല, കുറേ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നു. പിന്നെ അത് തന്നെയല്ല, നല്ല കണ്ട മഞ്ഞ പൂക്കളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ നടന്നാലും കുറേ സ്ഥലത്തേക്ക് ഇതുപോലെ പൂക്കളാണ് ഈ രണ്ട് സൈഡിൽ കൂടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റബ്ബറും തോട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു തണുപ്പും നല്ലൊരു കാറ്റുമൊക്കെ ഉണ്ട്. ഈ സൈഡിലെല്ലാം കുറേ മരങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ എന്തായാലും അടിപൊളിയാണ്. ഇവിടെ ഈ കിളികളെയൊക്കെ കാണാമെന്നോർത്തനാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്ന് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങേണ്ടി വരും. വാവ്, സൂപ്പർ. എല്ലാം കൂടി ഇങ്ങനെ പറന്നു പോകുന്നതാണ് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കിളികളൊക്കെ ചേക്കേറുന്ന സമയമായത് ചിലപ്പം ഇപ്പോൾ ഉടനെ തന്നെ എല്ലാവരും പോവുമായിരിക്കും. ഇവിടെ ഈ കണ്ടം വറ്റിച്ചിട്ടേക്കുന്നതുകൊണ്ടായിരിക്കും ഈ കിളികളൊക്കെ ഇവിടെ വന്നേക്കുന്നത്. കാരണം ഇവിടെ ഇഷ്ടംപോലെ തീറ്റ ഉണ്ടെന്ന് തോന്നുന്നു. മീനുകളൊക്കെയാണ്, പൊടി മീനുകളൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇവർ തീറ്റ നിന്ന് പോകുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മീനുകളൊക്കെ ഇങ്ങനെ ചാടി പോകുന്നത് കേട്ടോ. പിന്നെ കുറേ കിളികളൊക്കെ പറന്ന് പോകാൻ നോക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ പിന്നെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരെല്ലാ കിളികളും കൂടെ ഒന്നിച്ച് പറന്നു പോകുന്നില്ല. കുറേശ്ശെ കൂട്ടമായിട്ട് പറന്നു പോകും. ഒരു 10-20 കിളി ആദ്യം പറന്നു പോകും. പിന്നെ അവരങ്ങ് പറന്ന് കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്ത കൂട്ടം കിളികൾ പറന്നു പോകും. അങ്ങനെയാണ് കേട്ടോ കാണാൻ കഴിഞ്ഞത്. എല്ലാവരും കൂടെ ഒന്നിച്ച് പറന്നു പോകുന്നേ ഇല്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ദേശാടന കിളികൾ ഇങ്ങനെ ലൈനായിട്ടൊക്കെ പറന്നു പോകാറില്ലേ, ആ ഒരു രീതിയിലാണ് ഈ ഒരു കിളികളും പറന്നു പോകുന്നത്. കണ്ടോ, ഇപ്പോൾ അടുത്ത സെറ്റ് കിളികൾ പറന്നു. പക്ഷേ ആ ഒരു കിളി അല്ലെന്ന് തോന്നുന്നു. ഈ ദേശാടന കിളികൾ നമ്മൾ ലൈനായിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ വലിപ്പത്തിലുള്ള പക്ഷികളാണ്. ഈ അരയന്നമൊക്കെ പോകുന്ന പോലെ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ വന്ന് കണ്ടു തന്നെ ആസ്വദിക്കണം. ഇത് നമ്മുടെ മൊബൈലിലേക്ക് നമുക്കിത് പകർത്തിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്കത് എടുക്കാൻ കിട്ടുന്നില്ല. വന്ന് തന്നെ കാണാം, അത്രയ്ക്ക് നല്ല കാഴ്ചയാണ് ഇവിടെയുള്ളത്. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഈ രണ്ട് സൈഡിലുള്ള ഈ ഒരു ചെടിയും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഈ ഒരു പ്രദേശം കാണാനായിട്ട് വളരെ മനോഹരമാണ്. അതുകൊണ്ടോ താറാവിനെ നോക്ക്, ഇത് നോക്കടാ, ഇവിടെ നീന്തിക്കുന്നുണ്ട് താറാമകളെ. അതാ അതാ അപ്പോൾ കുറച്ച് നേരം ഇവരൊക്കെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ കൂടെ മീനൊക്കെ വരുന്ന കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇവർ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ താറാവുകളെല്ലാം കൂട്ടമായിട്ട് ഇങ്ങനെ മീൻ പിടിച്ച് വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഫ്രണ്ടിലുള്ള മീനുകളെല്ലാം ഓടി പോയിട്ട് അതുങ്ങൾ തിരിച്ച് ചാടുകയാണ്.
അപ്പോൾ ഈ താറാവുകളുടെ പുറം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മീൻ പൊങ്ങി ചാടി താറാവിൻ്റെ മേത്തോട്ടും അതുപോലെ തന്നെ അത് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഫുള്ള് കണ്ടമായതുകൊണ്ട് തന്നെ അവർക്ക് വീട്ടുകാർക്കൊക്കെ ആണെങ്കിലും ഇവിടെയുള്ള വീട്ടുകാർക്കൊക്കെ താറാവിനെ വളർത്താനൊക്കെ ആയിട്ട് ഈസിയാണ് കേട്ടോ. അവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വലയ്ക്കകത്തോടൊക്കെ കയറ്റിയാൽ മതിയായിരിക്കും. പകൽ ഇവരിങ്ങനെ അഴിച്ചു വിടുവാണെങ്കിൽ അവർ തന്നെ ആവശ്യത്തിനുള്ള തീറ്റയൊക്കെ തിന്നിട്ട് തന്നെ വീട്ടിലോട്ട് വന്ന് കയറിക്കൊള്ളുമല്ലോ. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കണ്ണിൽപ്പെട്ട ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി ഒന്ന് പകർന്നു നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിതേ പയ്യെ പോവുകയാണ്, കാരണം സമയമൊക്കെ ഇങ്ങനെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ കുറച്ച് നേരം നമ്മളിവിടെ ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. പിന്നെ നമ്മൾ കുറച്ചൊക്കെ മൊബൈലിൽ പകർത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ അതേ ഉള്ളൂ, അല്ലാതെ നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക, അത്ര പറയുന്നുള്ളൂ. അപ്പോൾ നല്ല ഒരു കാഴ്ചയാണ് കേട്ടോ. നമുക്ക് കുറച്ച് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക, ആസ്വദിക്കുക. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബൈ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.